ഫ്രണ്ട്സ് എല്ലാവർക്കും അറിയാലോ ഓണമാണ് ഉത്രാടമൊക്കെ അല്ലേ. അപ്പൊ ഞങ്ങള് ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് ഒരു ചെറിയൊരു പാർട്ടി, ഈ കസര കളി, സ്പൂൺ കളി അതൊക്കെ ഉണ്ടല്ലോ. ഞാൻ എപ്പോഴും സർപ്രൈസ് ഉണ്ടെന്ന്, അത് ഞാൻ നാളെ കാണിക്കാം. അപ്പൊ നമുക്ക് കളിയൊക്കെ തുടങ്ങാം. വാ மூடு அதான் மூடு ஏது மூடு புகழ மூடு ஏது மூடு முண்டு மூடு ஏது மூடு சாதி மூடு ஏது மூடு சத்திய மூடு ஏது மூடு அகச மூடு ஏது மூடு பப்பட்ட மூடு ஏது மூடு ஒன மூடு ஏது மூடு அதான் மூடு ஏது மூடு புகழ மூடு ஏது மூடு முண்டு மூடு ஏது மூடு சாதி மூடு ஏது மூடு சத்திய மூடு ஏது மூடு அகச மூடு ஏது மூடு பப்பட்ட மூடு ஏது மூடு ஒளி மூடு ഇനി ഞങ്ങള് ഉത്രാടക്ക് കത്തിക്കാൻ പോവാണ്. നമുക്ക് കത്തിക്കാം, വെച്ചടങ്ങാം. വാ ഞങ്ങളിതാ ഉത്രാടക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞു. എല്ലാവർക്കും ഉത്രാട ദിന ആശംസകൾ നേരുന്നു. ഇനി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാം, കമന്റുകളിലാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഐഡിയയിൽ അങ്ങ് എഴുതിക്കോ, ഒരു കുഴപ്പമില്ല. കമന്റ് എഴുതണം കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ഇത് കത്തിച്ചാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കത്തിച്ചല്ലോ എല്ലാവരും. അപ്പം ഹാപ്പി ഓണം കൂടെ ഇതിന്റെ അവിടെ ഇരുന്നോ അല്ലടാ. അതാ மூடு அதான் மூடு ஏது மூடு புகழ மூடு ஏது மூடு முண்டு மூடு ஏது மூடு சாதி மூடு ஏது மூடு சத்திய மூடு ஏது மூடு அகச மூடு ஏது மூடு பப்பட்ட மூடு ஏது மூடு ஒன மூடு ஏது மூடு அதான் மூடு ஏது மூடு புகழ மூடு ஏது மூடு முண்டு மூடு ஏது மூடு சாதி மூடு ஏது மூடு சத்திய மூடு ஏது மூடு அகச மூடு ஏது மூடு பப்பட்ட மூடு ஏது மூடு ஒளி மூடு ഒറ്റപ്പൊളിയിൽ കൊച്ചി തിരുവനന്തപുരം മലബാറും